നമസ്കാരം. നവമീഡിയ സ്പോർട്സ് ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല വിഷയത്തിൽ കരട് നിയമം പ്രഖ്യാപിച്ച യുഡിഎഫ്. കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇതുമായി ബന്ധപ്പെട്ട കരട് നിയമം പുറത്തുവിട്ട് വീണ്ടും ശബരിമല വിഷയത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയത്. യുഡിഎഫ് അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ശബരിമലയിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളാണ് കരടിൽ വ്യക്തമാക്കുന്നത്. ശബരിമലയിൽ ആചാരം ലംഘിച്ച് കടന്നാൽ 2 വർഷം തടവ് ലഭിക്കുമെന്നും ക്ഷേത്രത്തിന്റെ പരമാധികാരി തന്ത്രിയായിരിക്കുമെന്നും കരട് പറയുന്നു. ഉമ്മൻചാണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ശബരിമല വിഷയം യുഡിഎഫിന്റെ പ്രചാരണത്തിൽ ഇടം പിടിച്ചത്. ഇതിന് പിന്നാലെ ഐശ്വര്യ കേരള യാത്രയിൽ ഇത് പ്രധാന മുദ്രാവാക്യമായി മാറുകയും ചെയ്തിരുന്നു. ശബരിമല നിയമത്തിന് കരട് പ്രസിദ്ധീകരിക്കാൻ യുഡിഎഫിനെ മന്ത്രി എ.കെ. ബാലൻ വെല്ലുവിളിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതിന് മറുപടിയുമായി കോൺഗ്രസ് തയ്യാറാക്കിയ നിയമത്തിന്റെ കരട് രൂപം തിരുവഞ്ചൂർ പുറത്തുവിട്ടത്. തന്ത്രിയുടെ അനുമതിയോടെ പ്രവേശന നിയന്ത്രണം നടപ്പാക്കുമെന്നും കരടിൽ പറയുന്നു. എന്നാൽ ശബരിമല വിഷയത്തിലെ യുഡിഎഫിന്റെ നിലപാട് തട്ടിപ്പാണെന്ന് ബിജെപി പ്രതികരിച്ചു. ഇതിൽ ഒരു ആത്മാർത്ഥതയുമില്ലെന്നും വോട്ട് തട്ടാനുള്ള തന്ത്രം മാത്രമാണെന്നും എംടി രമേശ് പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ശബരിമല വിഷയത്തിൽ സർക്കാരിൽ അവ്യക്തതകളില്ലെന്നും ആവശ്യമായ സമയത്ത് സുവ്യക്തമായ നടപടിയുണ്ടാകുമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ചിലർ 2 വോട്ട് കിട്ടുമോ എന്ന് നോക്കാൻ ഇപ്പോൾ ശബരിമലയുടെ സംരക്ഷകരായി മാറിയിട്ടുണ്ട്. ഇതൊന്നും കേരളത്തിൽ ചെലവാകില്ല. യുഡിഎഫിലെ ചിലർക്ക് ശബരിമല വിഷയം ഏറ്റെടുത്താൽ കുറച്ച് വോട്ട് കിട്ടുമെന്നും തോന്നിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സുപ്രീംകോടതിയിൽ നിന്നും ഒരു വിധി വരുന്നുവെങ്കിൽ അപ്പോൾ ചർച്ച ചെയ്യാം. ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റാനാണ് ശ്രമമെന്നുമായിരുന്നു ഇന്നലെ പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നത്. മുൻ DGP ടി ആസിഫ് അലിയാണ് കരട് തയ്യാറാക്കിയിരിക്കുന്നത്. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ നിയമം ഉറപ്പായും നടപ്പിലാക്കുമെന്ന് കോൺഗ്രസ് പറയുന്നു. ശബരിമലയിലെ ആചാര സംരക്ഷണം എന്നത് മുറുകെ പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് യുഡിഎഫ് ലക്ഷ്യമിടുന്നത്.